ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാൻ സുഖമില്ലാതെ ഇരുന്നിരുന്നതാണ്. ചുമയും പനിയൊക്കെ ആയിട്ട് സൗണ്ടൊക്കെ ഫുള്ളായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ ശരിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഞാനൊരു റെസിപ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അത് അയലമീനുണ്ടല്ലോ, അത് പൊള്ളിച്ചതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചപ്പാത്തിയുടെ കൂടെ, പിന്നെ അതുപോലെ ചോറിൻ്റെ കൂടെ ഒക്കെ, ഇതിൻ്റെ ഗ്രേവിയും ഫിഷും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ തവയിൽ വെച്ചിട്ടല്ലേ ഇത് നമ്മൾ ചെയ്യാറ്. തവയിൽ വെച്ചിട്ട് പൊള്ളിച്ചെടുക്കാനല്ലോ സാധാരണ ചെയ്യാറ്. ഇത് അങ്ങനെയല്ല ഞാൻ ചെയ്യുന്നത്, സ്റ്റീം ചെയ്തിട്ട് ആണ് എടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഗ്രേവി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അതിന് മുന്നേ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പികളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വിട്ടുകൊടുക്കണം. അതുപോലെ എന്നെ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് ഈ അയലമീൻ എങ്ങനെയാണ് പൊള്ളിച്ചെടുക്കണം നമുക്ക് നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ ഒരു 6 അയലൈൻ എടുത്തിട്ടുള്ളത്, ഒരു വലിയ അയലൈൻ എടുത്തിട്ടുള്ളത്, ക്ലീൻ ചെയ്തിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിനീഗർ 1 ടേബിൾ സ്പൂൺ വിനീഗറും, പിന്നെ അതുപോലെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ആ മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിക്കാം. അങ്ങനെ മസാല പറ്റിയിട്ട് നമ്മൾ കുറച്ച് സമയം, ഒരു അരമണിക്കൂർ നേരമൊക്കെ വെക്കുന്നത് നല്ലതാണ് ആ മീനിൽക്ക് എല്ലാ മസാലയും ആവാൻ വേണ്ടിയിട്ട്. അഥവാ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ മസാലയും പറ്റിയിട്ട് ഞാനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ഒഴിച്ചിട്ട് എല്ലാ മീനും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ആകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുക. നല്ലോണം മൊരിഞ്ഞ് കരിഞ്ഞ് പോവണ്ട, ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അങ്ങനെ മൊരിയിച്ചിട്ട് നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുക്കാം. ഒരു ഭാഗം മുരിഞ്ഞപ്പോൾ ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടെ ഒന്നും കൂടെ മുരിഞ്ഞാൽ നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിക്കൊടുക്കാം. ഇപ്പോൾ രണ്ട് ഭാഗവും ഫിഷ് നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ ഫിഷും ഒരു പ്ലേറ്റിലേക്ക് മാറ്റിക്കൊടുക്കാം. മാറ്റിക്കൊടുത്തതിന് ശേഷം ഇതേ സെയിം വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കാം. എന്താണെന്ന് വെച്ചാൽ മീനിൻ്റെ ടേസ്റ്റൊക്കെ ആ മസാലയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ വേറെ വെളിച്ചെണ്ണ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ സെയിം വെളിച്ചെണ്ണയിൽ തന്നെ ഞാനിപ്പോൾ 3 വലിയ സവോള നീളത്തിൽ അരിഞ്ഞതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ കളറാവണത് വരെ വഴറ്റിയെടുക്കണം. എന്നാലാണ് മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പാനോണ്ട് അടച്ച് വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ കുറേ ഇളക്കിയെടുത്തിട്ട് നല്ല ബ്രൗൺ കളർ ആക്കിയെടുക്കണം. നല്ലോണം ഇളക്കിയെടുക്കുക. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിക്കോളും. ഒരു മൂടി വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശായിട്ട് വഴറ്റിയെടുക്കുക. കണ്ടില്ലേ, ഇപ്പം നല്ലോണം വഴന്ന് നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കുറേശ്ശെ പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. അതിന് മുന്നേ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും, ഇത് രണ്ടും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നതുവരെ അതും കൂടെ ഒന്ന് വഴറ്റിക്കൊടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം കൂടെ ഒന്ന് മാറി വന്നോട്ടെ. പെട്ടെന്ന് തന്നെ പച്ചമണമൊക്കെ മാറിക്കിട്ടും. ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. ഞാനിപ്പോൾ 2 മീഡിയം സൈസുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. 2 മീഡിയം സൈസുള്ള പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് ഈ തക്കാളി നന്നായിട്ട് അലിഞ്ഞ് ചേരണം. നല്ലോണം വഴറ്റി നല്ലോണം അലിഞ്ഞ് ചേരണം. അടച്ച് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ തക്കാളിയൊക്കെ അലിഞ്ഞ് ചേർന്നോളും. നല്ലോണം പഴുത്ത തക്കാളി എടുക്കണം, അപ്പോഴാണ് പെട്ടെന്ന് നമുക്കത് വാടിക്കിട്ടുള്ളൂ. നമ്മൾ തക്കാളിയൊക്കെ നല്ലോണം വാടി നല്ലോണം അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇത് ഞാനതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് പുളിവെള്ളം ഉണ്ടല്ലോ, പഴുത്ത പുളി വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുത്ത നീരാണ് ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഇത്തിരി ഉപ്പും കൂടെ അതിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉള്ളി വാട്ടുമ്പോൾ ഫസ്റ്റിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉപ്പും കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം ഞാനിപ്പോൾ 1 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, കട്ടിയുള്ള തേങ്ങാപ്പാൽ 1 കപ്പ്, 250 ml കപ്പിൽ 1 കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് ഇനി തേങ്ങാപ്പാലൊക്കെ നല്ലോണം വറ്റിയിട്ട് എണ്ണ തെളിയണം. അതുവരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ വറ്റി കിട്ടിക്കോളും. കണ്ടില്ലേ, ഇപ്പം നമ്മൾ തേങ്ങാപ്പാലൊക്കെ നല്ലോണം വറ്റിയിട്ട് എണ്ണ ഒക്കെ തെളിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റായിട്ട് കുറച്ച് തേങ്ങ വേപ്പിലയും കൂടെ ചേർത്തെടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നമുക്കിനി ടേസ്റ്റൊക്കെ നോക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കാതിന് ശേഷം ഓഫ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു വലിയ ഇല എടുത്തിട്ട് വാട്ടിയിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ ഒരു ചെറിയ കഷ്ണം ഇലയും കൂടെ എടുത്തിട്ടുണ്ട്, വാഴയുടെ ഇല.
ഫുള്ളായിട്ട് ഫുള്ള് മീനും ഞാൻ ഒരേ സമയം തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. എല്ലാതും അതിലേക്ക് നിരത്തി വെച്ചിട്ടുണ്ട്. അടിയിൽ ആദ്യം കുറച്ച് മസാല പരറ്റുക, അതിന് ശേഷം ബാക്കിയുള്ള മസാല മേലെ പരറ്റുക. നിങ്ങൾക്ക് ഇനി കുറേ ഈ രണ്ട് മീൻ വേണമെങ്കിൽ വെച്ചുകൊടുക്കാം. ഞാനിപ്പോൾ എല്ലാ മീനും 6 മീനും ഒരുമിച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ മേലെ ഫുള്ളായിട്ട് മസാല പറ്റിക്കൊടുക്കുക. മസാല പറ്റിയതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ മേലെ കുറച്ച് വേപ്പിലൊക്കെ വെതറി കൊടുക്കാം. ഞാനിപ്പോൾ വേപ്പിലൊന്നും വെതറിയിട്ടില്ല. ഇനി നമുക്കത് ആ ഇല മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം ഒരു സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് നമുക്ക് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചുകൊടുക്കാം. നമ്മൾ ഇഡ്ഡലി തട്ടൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു സ്റ്റീമർ മതി. അതിലേക്ക് ഇറക്കി വെച്ചിട്ട് നല്ലോണം ആവി വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഫുള്ളായിട്ട് തന്നെ അതിലേക്ക് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മൂടി കൊണ്ട് അടച്ചിട്ട് നല്ലോണം സ്റ്റീമായി വരണം. നല്ലോണം ആവി വന്നാൽ നമുക്കത് പുറത്തേക്ക് എടുക്കാം. നമ്മൾ സാധാരണ ചട്ടിയിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ടാണ് പൊള്ളിച്ചെടുക്കാറ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്കും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലോണം ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്നു നോക്കാം. കണ്ടില്ലേ, നല്ലോണം ആവിയൊക്കെ വന്നിട്ട് ഇല നല്ലോണം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം പുറത്തേക്ക് ഒരു പ്ലേറ്റിലേക്ക് എടുത്താൽ മതി. ചൂട്ടോട് കൂടിയിട്ട് തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നല്ലോണം ഇലക്കെ വാടി, നല്ല സ്മെല്ലാണ് ഇപ്പോൾ വരുന്നത്. ഇനി നമുക്കത് നല്ലോണം ചൂടാറിയതിന് ശേഷം ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇനിയിപ്പോൾ തുറന്ന് കാണാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ചോറിൻ്റെ കൂടെ അതുപോലെ ചപ്പാത്തി പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാം. ആ മീനിൻ്റെ പീസൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മൾ പൊരിച്ചിട്ടാണല്ലോ ആ സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എണ്ണൊക്കെ തെളിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. താങ്ക് യു.